മലപ്പുറം ചുങ്കത്തറയിലെ കുറമ്പലങ്ങോട് സർക്കാർ യു.പി. സ്കൂളിന്റെ കെട്ടിടം പണി പാതി വഴിയിലായിട്ട് 3 കൊല്ലമാവുകയാണ്. സ്ഥലമില്ലാതെ വിഷമിക്കുന്ന സ്കൂളിന്റെ പണി പാതി നിലച്ച കെട്ടിടമാകട്ടെ ചോർന്നൊലിക്കുകയും ചെയ്യുന്നു. 2014 എം.എൽ.എയുടെ ഫണ്ട് ഉപയോഗിച്ച് സ്ഥലപരിമിതി കൊണ്ട് വീർപ്പുമുട്ടുന്ന സ്കൂളിൽ 2 ക്ലാസ് മുറികളുടെ നിർമ്മാണം തുടങ്ങിയത്. 25 ലക്ഷം രൂപയായിരുന്നു നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നത്. 3 കൊല്ലം കഴിഞ്ഞിട്ടും ഒരു ക്ലാസ് മുറി പോലും പൂർത്തിയായില്ല. പാതി പണിത ഭാഗം ചോർന്നൊലിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് തന്നെ അപകടം. മറ്റുള്ള സ്കൂളിൽ 25 ലക്ഷത്തിന് 3 റൂമുകളാണ് മറ്റുള്ള സ്കൂളുകളെല്ലാം കിട്ടിയത്. നമ്മുടെ സ്കൂളിൽ ആകെ ഒരു ക്ലാസ് റൂമാണ് അതിന് അനുവദിച്ചത്. 1 മാസമായിട്ടുള്ള വാർപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ മേൽസ്ലാവ് വരെ ഇന്ന് ലീക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ മഴ പെയ്തപ്പോഴേക്കിന് അത് മൊത്തം ലീക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ തേപ്പ് കംപ്ലൈൻ്റ് ഉണ്ട്. 60 കൊല്ലത്തിലധികമായി പ്രവർത്തിക്കുന്ന സ്കൂളിൽ 788 കുട്ടികളാണ് ഇപ്പോൾ പഠിക്കുന്നത്. ചെറിയ ക്ലാസ് മുറികളിൽ 65 കുട്ടികളിലധികം പഠിക്കുന്നുണ്ട്. ഒരു ക്ലാസ് മുറിക്കായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കാലങ്ങളായി നടത്തിയ ശ്രമമാണ് അധികൃതരുടെ അനാസ്ഥ കാരണം മുടങ്ങിക്കിടക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം.